സംസ്ഥാനത്തെ മെഡിക്കൽ കോളേജിൽ അടിയന്തര ചികിത്സ തേടുന്നവർക്ക് ഇനി കൈപൊള്ളും. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സ തേടുന്ന രോഗികൾക്ക് ഇരുട്ടടിയായി ICU വെന്റിലേറ്റർ ഫീസ് കുത്തനെ ഉയർത്തി. ICUവിന് 500 രൂപയും വെന്റിലേറ്ററിന് 1000 രൂപയുമാണ് ഫീസ് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. കോവിഡിന് ശേഷം നിരക്കുകൾ പുനഃസ്ഥാപിച്ചതിന്റെ മറവിൽ 34% വീതമാണ് വർധന ഉണ്ടായിരിക്കുന്നത്. കോവിഡിന് മുൻപ് ICUവിന് 330 രൂപയും വെന്റിലേറ്ററിന് 660 രൂപയുമായിരുന്നു ഫീസ്. ഹോസ്പിറ്റൽ ഡെവലപ്മെന്റ് സൊസൈറ്റിയാണ് നിരക്ക് വർദ്ധിപ്പിച്ചത്. മഞ്ഞ റേഷൻ കാർഡ് ഉള്ള BPL വിഭാഗക്കാർ ഒഴികെ മറ്റെല്ലാവർക്കും HDC ക്യാഷ് കൗണ്ടറിലെത്തി ഫീസ് അടയ്ക്കണം. രോഗികൾക്ക് എന്തെങ്കിലും ചികിത്സാ പദ്ധതികളുടെ ആനുകൂല്യത്തിന് അർഹരായിട്ടുണ്ടെങ്കിൽ പദ്ധതിയുടെ ക്ലെയിം ചെയ്ത ഫോറത്തിൽ സീലും നമ്പരും എഴുതി ഡോക്ടറുടെ ഒപ്പും സഹിതം HDC കൗണ്ടറിൽ നൽകണം. മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ എല്ലാ ICUകളിലെയും വെന്റിലേറ്ററുകൾ ഉൾപ്പെടെ അറ്റകുറ്റപ്പണി HDCയാണ് നടത്തിയത്. ഈ സാഹചര്യത്തിലാണ് നിരക്ക് വർദ്ധിപ്പിച്ചതെന്ന് കഴിഞ്ഞ മാസം ചേർന്ന HDC എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ തീരുമാനിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ ദിവസം ആശുപത്രി സൂപ്രണ്ട് എല്ലാ വകുപ്പ് മേധാവികളെയും നിരക്ക് വർദ്ധിപ്പിച്ചതായി അറിയിപ്പ് നൽകിയത്.